ലഹരിമുക്ത ഗ്രാമം പദ്ധതിയുടെ ഭാഗമായി എറണാകുളം മണിയട് ഗ്രാമപഞ്ചായത്തിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ വിദ്യാർത്ഥികളുമായി സംവദിക്കുകയായിരുന്നു എക്സൈസ് കമ്മീഷണർ ഋഷിരാജ് സിംഗ്. കുട്ടികളിൽ ഉൾപ്പെടെ മാരക ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്ന സാഹചര്യം നിലനിൽക്കുന്നുവെന്നായിരുന്നു എക്സൈസ് കമ്മീഷണറുടെ പ്രസ്താവന. മാരക ലഹരി വസ്തുക്കൾ പല രൂപത്തിൽ ലഭിക്കുന്ന സാഹചര്യമുണ്ട്. നമ്മുടെ ഈ സ്കൂൾ കോളേജുകളുടെ തൊട്ട് അടുത്തുള്ള ചെറിയ ചെറിയ തട്ടക്കടകളിൽ ഈ സാധനങ്ങൾ പരോക്ഷമായിട്ടും രഹസ്യമായിട്ടും വിൽക്കുന്നു. കുറ്റമാണ്. മെഡിക്കൽ ഷോപ്പുകളിൽ നിന്ന് ലഭിക്കുന്ന പല മരുന്നുകളും ലഹരി വസ്തുക്കളായി ഉപയോഗിക്കുന്നു. ഡോക്ടറെ കുറിപ്പിലൂടെ നൽകേണ്ട മരുന്നുകൾ പലതും ആർക്കും എങ്ങനെയും ലഭിക്കുന്ന സാഹചര്യമുണ്ട്. ഈ സംഭവത്തിൽ കർശന പരിശോധന എക്സൈസ് നടത്തുന്നുണ്ടെന്നും കമ്മീഷണർ പറഞ്ഞു. ആശുപത്രിയിലെ ആളുകളുടെ വേദന മാറാൻ വേണ്ടി ഉറക്കം വന്നിട്ടുണ്ടെങ്കിൽ ഉറക്കം വരുത്താൻ വേണ്ടി പല ഗുളികൾ ഡോക്ടർമാർ ഉപയോഗിക്കുന്നു. പക്ഷേ അതോ ആ ഉപയോഗം നമ്മുടെ സാധാരണ ആളുകൾക്ക് ആ രോഗങ്ങൾ ഇല്ലെങ്കിൽ ഉപയോഗിച്ചാൽ അതൊരു ലഹരി വസ്തുവായിട്ട് കണക്കാക്കാൻ പറ്റുള്ളൂ. കുട്ടികളെ ലഹരി ഉപയോഗത്തിന് പ്രേരിപ്പിക്കുന്ന സംഭവങ്ങൾ ഉണ്ടായാൽ എക്സൈസിനെ വിവരമറിയിക്കണമെന്നും എക്സൈസ് കമ്മീഷണർ കൂട്ടിച്ചേർത്തു. മണിയട് അംബേദ്കർ കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന ചടങ്ങിൽ ലഹരിക്കെതിരായ പെയിന്റിംഗ് ക്യാൻവാസും ഒരുക്കി. മാതൃഭൂമി ന്യൂസ്, കൊച്ചി.